വാഷ് ചെയ്യുമ്പോൾ അഴുക്ക് ഡിറ്റർജന്റ് ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ലെങ്കിൽ അത് നമുക്ക് മനസ്സിലാവും, പക്ഷെ അത് വാഷിംഗ് മെഷീൻ മനസ്സിലാവും ഇല്ല അല്ലെ? എങ്കിൽ അങ്ങനെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്. അതാണ് ഈ കാണുന്ന ഗോദ്രേജിന്റെ AI പവർഡ് വാഷിംഗ് മെഷീൻ. ലാസ്റ്റ് വാഷിൽ നിന്നും ഡ്രെയിനിലേക്ക് കടക്കുന്ന വെള്ളം സെൻസ് ചെയ്ത് 100% അഴുക്കും ഡിറ്റർജന്റും ഒക്കെ പോയെന്ന് കൺഫേം ആക്കിയതിനു ശേഷം മാത്രം ഡ്രൈ ഓപ്ഷനിലേക്ക് കടക്കുന്ന അടിപൊളി AI ടർബിഡിറ്റി സെൻസ് എന്ന് പറയുന്ന ഫീച്ചർ ഉണ്ട്. ഇൻ കേസ് അഴുക്കോ ഡിറ്റർജന്റോ കണ്ടെത്തിയാൽ വീണ്ടും റിൻസ് ചെയ്ത് ഡ്രൈ ചെയ്തിടും. കസവ് സാരി, ബനാറസി സാരി, സിൽക്ക് സാരി ഒക്കെ ധൈര്യത്തോടെ വാഷ് ചെയ്യാം, കാരണം ഹാൻഡ് ഫ്രണ്ട്ലി വാഷിംഗ് സർട്ടിഫൈഡ് ആണ്. പിന്നെ 100+ സ്റ്റെയിൻസ് ഒക്കെ സെൻസ് ചെയ്ത് ക്ലീൻ ചെയ്യും. 65% വാട്ടർ സേവിംഗ് ആണ്. 45 വാഷിന് ശേഷം ടബ് ക്ലീൻ ചെയ്യാറായി എന്ന ഓട്ടോമാറ്റിക് റിമൈൻഡറും വരും. ഒറ്റ തവണ യൂസ് ചെയ്ത ഡ്രസ്സൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്തെടുക്കാനായിട്ട് റിഫ്രഷ് പ്രോഗ്രാം അവൈലബിൾ ആണ്. കൂടാതെ 5 ഇയേഴ്സിന്റെ കംപ്ലീറ്റ് വാറന്റിയും 10 ഇയേഴ്സിന്റെ മോട്ടോർ വാറന്റിയും ഉറപ്പുവരുന്നു. സോ ഗോദ്രേജിന്റെ AI പവർഡ് വാഷിംഗ് മെഷീൻ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ സ്വന്തമാക്കാനായി വിസിറ്റ് ചെയ്യൂ നിക്ഷാൻ.